ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ പുഴയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു. അവളിങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സോ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. എസ്ലിൻ്റെ പപ്പ, ബ്രദേഴ്സ് കാര്യങ്ങൾ, എൻ്റെ ബ്രദേഴ്സ് അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് പുഴയൊക്കെ കാണാനും ഇറങ്ങാനൊക്കെ. സോ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് പോവാം. ഈ കാണുന്നതാണ് അപ്പോൾ നമ്മുടെ വാഴക്കൃഷി. ചേട്ടൻ എൻ്റെ പപ്പ മമ്മിക്കൊക്കെ വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെയാണ് അവർ നോക്കുന്നത്. അവർ തന്നെ സ്ഥലത്ത് തന്നെയാണ്. സോ 2000 വാഴകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഒരു 1000 എണ്ണങ്ങളും കുലച്ചിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ അത് കാണാം. ബാക്കിൽ കാണുന്നതാണ് കരിങ്കോളിക്കയം. സോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഫോഴ്സിലാണ് വെള്ളം വന്ന് വീഴുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ഇങ്ങനെ കസിൻസ് എല്ലാം നിൽക്കുന്നുണ്ട്. കസിൻസും അനിയനും ചേട്ടായി എല്ലാവരും ഉണ്ട്. ഞാനിപ്പോഴും പാറേൻ്റെ മേലെ തന്നെയാണ്. നല്ല തണുപ്പാണ്, വെള്ളത്തിന് ഇറങ്ങാനാവുന്നില്ല. പപ്പയും മോളും അങ്ങ് ദൂരെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ പപ്പയും മോളും ഉണ്ട്. ചേട്ടായിയാണ് നീന്തി പോകുന്നത്. ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്. എൻ്റെ അനിയനും ഉണ്ട്, സെബിൻ ചേട്ടായി ഉണ്ട്. സെബിൻ ചേട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. പിന്നെ വയനാട്ടിൽ നിന്നൊരു കസിൻ വന്നിട്ടുണ്ട്, ആ ചേട്ടായി ഉണ്ട്. പിന്നെ സെബിയേട്ടൻ്റെ പപ്പേൻ്റെ അനിയൻ്റെ മോനും ഉണ്ട്. സോ ഇവർ 4 പേരാണ് ഇപ്പോൾ ഈ കരിങ്കോളിക്കയത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ ഭയങ്കര ആഴമുള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. ഞാനും മോളും പപ്പയും കൂടി താഴെ നിന്നു. പപ്പേനെ മോളെ നിങ്ങൾ അങ്ങ് കാണുന്നുണ്ടാവും ഗൈസ്. എന്താ പറയുക, ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലേക്കാളും എത്രയോ ബെറ്ററാണ്. നല്ല കൂളിംഗ് ആണ്. ഉച്ചയായിട്ടുണ്ട് ഇപ്പോഴും. എന്നിട്ടും ആ വെയിലും കാര്യങ്ങളൊന്നും നമുക്ക് ഇപ്പോഴും വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വ്ലോഗ് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും കക്കാടംപൊയിലിനെ കുറിച്ച് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കാനും പറയാനും എല്ലാം ഉണ്ട്. സോ അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.